ഹലോ ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഒരു ഖത്തറിൽ കുറേ ആൾക്കാരൊന്നും കാണാത്തൊരു സ്ഥലത്ത് പോവാണ്. ഒരു കുറച്ചൊക്കെ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലം എന്നും പറയാം കേട്ടോ. അത്ര ഒരു ഖത്തറിൽ നോർമലി കുറേ പാർക്കുകളും ബീച്ചുകളൊക്കെയാണ് ഉള്ളത്. പക്ഷേ ഇതിൻ്റെ കുറേ വീഡിയോസൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ ഒരു പ്രാവശ്യം ഒരു വീഡിയോ എന്തോ കണ്ടപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ ഒരു ഇതേ കണ്ടോ, നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ഇതുപോലുള്ള റോഡുകളിൽ കൂടെയാണ് പോകേണ്ടത്. ഇതാണ് പേര്, മിസ്ഫിർ കേവ് എന്നാണ് കേട്ടോ പേര്. അങ്ങനെ കുറച്ച് അത്ര നല്ലൊരു വഴിയല്ല, എന്താ പറയുക, ഒരു മരുഭൂമിനകത്തൂടെ ഇതുപോലെ അങ്ങനെ കല്ലും മുട്ടയൊക്കെ കൂടെ ഉള്ള ഒരു റോഡാണ്. നമ്മുടെ വണ്ടി സണ്ണിയൊക്കെ പോകുന്ന വഴി തന്നെയാണ് കേട്ടോ. പക്ഷെ അത് വഴി തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ മാപ്പ് തന്നെ ഇട്ട് പോകുന്നതാണ് നല്ലത്. വഴി തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റോഡല്ലാത്തതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ വേറെ എവിടെയെങ്കിലൊക്കെ എത്തിപ്പോവും. കാരണം വൈകുന്നേരം ഞങ്ങൾ റിട്ടേൺ വരാൻ നേരത്തെ ഞങ്ങൾക്ക് വഴി തെറ്റിയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ എത്തിയത് ഒരു 5:30 സമയത്തായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ കുറച്ചൊരു ലേറ്റ് ആയിരുന്നു. ആ കാണുന്ന അവിടെയാണ് മിസ്ഫിർ കേവ് ഉള്ളത്. പിന്നെ ആദ്യമേ പറയട്ടെ, ഇതിനകത്ത് എല്ലാവരും ഒട്ടകമൊക്കെ കണ്ടു കേട്ടോ. ഞങ്ങൾ ഒട്ടകത്തിന് അങ്ങനെ അടുത്ത് കാണാറില്ല. ഇവിടെ ഇൻസ്ട്രക്ഷൻസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ പോവാം, അവിടെ ഗാർഡിയൻ ആരും ഇല്ലാതെ പോകാൻ പാടില്ല, പിന്നെ അതുപോലെ ഫുഡ് കൊണ്ടുപോകാൻ പാടില്ല, പ്രോപ്പർ ഷൂ ഇല്ലാതെ പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോകുമ്പോൾ എല്ലാവരും തിരിച്ചു വരുമായിരുന്നേ. അങ്ങനെ ഞങ്ങൾ അകത്ത് 5:30 ആയിരുന്നു, കാരണം അകത്തോട്ട് ലൈറ്റ് കാണില്ല. ഇതൊരു ഗുഹയാണ്. ഇത് എന്തൊക്കെയോ മറൈൻ സെഡിമെന്റ്സ് എന്നൊക്കെ എന്തൊക്കെയോ അങ്ങനെ ഉണ്ടായതാണ് അകത്തോട്ട്. മുന്നേ ഇവിടെ കടലായിരുന്നു എന്ന് തോന്നുന്നേ, എനിക്ക് മനസ്സിലായതാണ് അത് വായിച്ചപ്പോൾ. മുന്നേ കടലായിരുന്നു, പിന്നെ ഇതിനകത്തോട്ട് ഒരു ഗുഹ പോലെ ഇങ്ങനെ ഉണ്ടായതാ. അങ്ങനെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നൊക്കെ ഞാൻ പറയണം കേട്ടോ. അങ്ങനെ കാണാനൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഗുഹ. അങ്ങനെ ഉള്ളോട്ട് കുറേ അകത്തോട്ട് പോകാനുണ്ട് കേട്ടോ. പക്ഷേ അത് ചെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് സംഭവം അത്ര സേഫ് അല്ല പോകുന്നത്. കാരണം അവിടെ സെക്യൂരിറ്റിയോ അങ്ങനെ ആരുമില്ല. പിള്ളേരെ കൊണ്ടൊന്നും ഒട്ടും പോകാൻ പറ്റില്ല. കണ്ടോ, ജസ്റ്റ് ആ ഒരു കയറ് കെട്ടിയേക്കുന്ന അതേ ഉള്ളൂ. അപ്പം പോയി നല്ല ഫോട്ടോയ്ക്കൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലം കേട്ടോ. ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ നല്ലതാണ്. അപ്പം അങ്ങനെ എന്താ പറയുക, ഒരു കാലൊന്ന് ജസ്റ്റ് സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ നമ്മൾ താഴെ എത്തും. അപ്പം കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലമാണ്. പിള്ളേരെ കൊണ്ടൊന്നും പോകരുത്. അങ്ങനെ പ്രോപ്പർ ഷൂ ഒന്നും ഇല്ലാതെ ചെരുപ്പൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ വീഴാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അവരൊക്കെ കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഇറങ്ങാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടേ അവിടെ നിൽക്കുക. അപ്പോൾ ഞാൻ ശ്രീധരൻ്റെ അടുത്ത് പറയാം, നോക്കി വാ ക്യാമറയും കൊണ്ട് വരുമ്പോൾ എന്ന് പറഞ്ഞിട്ട്. കണ്ടോ, ഇതുപോലെ അകത്തോട്ട് ഇങ്ങനെ ആ കാണുന്ന അത്ര തന്നെ ഉള്ളൂ. അങ്ങനെ ഇത് സ്റ്റെപ്പൊന്നും ഇല്ല അവിടെ. അപ്പോൾ കല്ലിൽ ആൾക്കാർ നടന്നുണ്ടാക്കിയൊരു വഴിയാണ്. അപ്പോൾ അതിൽ നമ്മളിങ്ങനെ കല്ലെ ചവിട്ടി ഇങ്ങനെ പോകണം. ഈ സംഭവം കാണുന്നത് തന്നെയാണല്ലോ കേട്ടോ. അതിൽ പ്രത്യേകിച്ച് അവിടെ പോയിട്ട് വേറെ അങ്ങനെയൊന്നുമില്ല. അപ്പം അങ്ങനെ ഇങ്ങനെ നമ്മൾ ഭയങ്കര സൂക്ഷിച്ച് പോകണം, അല്ലെങ്കിൽ വീഴാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഒരു മണ്ണ് പോലെയാണ് കേട്ടോ, പൊടി പാറുന്നുണ്ട്. ഇത് ഞാൻ ഒരു വീഡിയോ ക്ലിപ്പിൽ കണ്ടു, പൊടി പാറുന്ന ഭയങ്കര ഇതായിട്ട് വീഡിയോയിൽ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് കുറച്ച് മുന്നേ പോയതാണ്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ മടി പിടിച്ചിട്ട് ഇടാണ്ടിരുന്നതാണ്. നമ്മൾ എന്താ പറയുക, പാർക്കും ഇതൊക്കെ കണ്ട് അങ്ങനെ പ്രത്യേക ഒരു അടിപൊളി ഫീൽ എന്നൊന്നും കാണാൻ വേണ്ടിയിട്ടൊന്നുമില്ല കേട്ടോ അവിടെ. പക്ഷേ എന്താ പറയുക, നമ്മളിങ്ങനെ പോവാൻ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോവാം, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മളിങ്ങനെ ഭയങ്കര പാടുപെട്ട് ഇങ്ങനെ പതുക്കെ ഇറങ്ങി. വീണൊന്നുമില്ല ഭാഗ്യത്തിന്. അങ്ങനെ കണ്ടോ, പൊടി ഇങ്ങനെ പാറുന്നുണ്ട്. പിന്നെ അതിനകത്ത് ഇതുപോലെ താഴെ എത്തുമ്പോൾ നമുക്ക് പേടിയാവും. ഇതുപോലെ നമ്മുടെ എന്താ പറയുക, ഇതെങ്ങനെ ഇപ്പോൾ ഇടിഞ്ഞു ഒഴിഞ്ഞ് എനിക്കങ്ങനെ തോന്നിയായിരുന്നു. ഇടിഞ്ഞു ഒഴിഞ്ഞ് താഴെ വീണ് കഴിഞ്ഞാൽ നമ്മൾ അടിപ്പെട്ടു പോകില്ലേ എന്നൊക്കെ. അങ്ങനെ പിന്നെ അങ്ങനെ കൂടുതൽ ആരും ഈ സൈഡിലോട്ട് കുറച്ച് ദൂരെയാണ്. മീൻസ് നമുക്ക് സൗദി റോഡാന്ന് തോന്നുന്നു, എനിക്ക് ഉറപ്പില്ല. അപ്പോൾ ആ സ്ട്രെയിറ്റ് റോഡ് കുറേ വന്നിട്ട്
പിന്നെ അകത്തോട്ട് വരുവാണ് വേണ്ടത്. ഇതിൻ്റെ 2 ഭാഗത്ത് അപ്പുറത്തും ഇപ്പുറത്തും 2 എന്തോ ഫോർമേഷൻ എന്തോ 2 ഡിവൈഡ് ചെയ്തേക്കുന്നതാണ് അതിന് കാണിച്ചേക്കുന്നത്. അതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി. അങ്ങനെ 2 പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തേക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ആ താഴെ പോയി. എന്നിട്ട് വല്ല ജന്തുക്കളോ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ പേടിയുണ്ടായിരുന്നു. നമുക്കറിയില്ലല്ലോ, പെട്ടെന്ന് ഓടാൻ പോലും പറ്റാത്ത സ്ഥലമാണ്. പിന്നെ എന്തിനാ പോയെന്ന് വെച്ചാൽ വെറുതെ നമ്മൾ ഇവിടെ ആകുമ്പോൾ വ്യാഴം വെള്ളിയൊക്കെ ആകുമ്പം എവിടെയെങ്കിലുമൊക്കെ പോകാനൊരു ടെൻഡൻസി, നമുക്ക് വേറെ പ്രത്യേകിച്ച് കല്യാണം കൂടാനോ അങ്ങനെയുള്ള വേറെ നാട്ടിൽ നിന്ന് അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ വ്യാഴം വെള്ളിയൊക്കെ ആകുമ്പം ഒരു ചേഞ്ചിന് വേണ്ടി എവിടെയെങ്കിലുമൊക്കെ പോകാൻ തപ്പുന്നതാണ്. അപ്പം അങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ കണ്ടപ്പോൾ കൊള്ളാലോ എന്നുള്ള രീതിയിൽ പോയതാ. പിന്നെ ജസ്റ്റ് നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാമല്ലോ എല്ലാം, ആ ഒരു രീതിയിൽ പോയതാ. കഴിഞ്ഞു. ഇവിടെ എത്തി. ഫോട്ടോ ഒന്നും എടുക്കാനൊന്നും അവിടെ ലൈറ്റൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഫോട്ടോ ഒന്നും അവിടെ നിന്നൊന്നും എടുത്തില്ല. അങ്ങനെ പിന്നെ അവിടെ എത്തി. പിന്നെ അവിടെയൊക്കെ നിന്ന് തിരിച്ചു പോന്നു. കുറേ പേര് അവിടെ പേരൊക്കെ എഴുതിച്ചായിരുന്നു. നമ്മൾ സ്കൂളിലൊക്കെ ഇങ്ങനെ ചോക്കുണ്ട്. അങ്ങനെ എത്തി. ഇറങ്ങാൻ വലിയ ഇതുണ്ടായിരുന്നില്ല. കയറി ചെന്നപ്പോഴത്തേക്കും ഭയങ്കര കാലുവേദന എടുക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇതൊക്കെ കണ്ട് ഇതൊക്കെയാണ് സംഭവങ്ങൾ. താല്പര്യം ഉള്ളവർക്ക് പോയി കാണാവുന്നതാണ്. അങ്ങനെ ഇതാണ് മിസ്ഫിർ കേവ് എന്ന് പറയുന്നത്. അതിൻ്റെ ലൊക്കേഷൻ നമ്മൾ ഗൂഗിളിൽ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ഞങ്ങൾ ലൊക്കേഷൻ ഇട്ടിട്ടാണ് പോയേ. ഇവിടെയൊക്കെ മണല, ഈ ഏറ്റവും താഴെ മണല, അതിൻ്റെ മേലെ ഇതായിട്ടാണ് ഈ പാറ പോലെ ഉള്ള സംഭവങ്ങളുള്ളത്. ഞാൻ സ്റ്റീവിൻ്റെ അടുത്ത് പറയാതെ ഞാനിങ്ങനെ നോക്കാം. അപ്പോൾ അതേപോലെ ക്യാമറ ഞാനിങ്ങനെ നോക്കുമ്പോൾ ക്യാമറ അങ്ങനെ പോട്ടെ എന്നൊക്കെ. അങ്ങനെ അവിടുത്തെ കാര്യപരിപാടികളൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതേ മേലെ കയറി. നമ്മുടെ അവിടെ വീടിൻ്റെ അടുത്താണ് രായിരനെല്ലൂർ മല. നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല. നാറാണത്ത് ഭ്രാന്തൻ പണ്ട് കല്ല് മേലെ കയറ്റിയിട്ട് ഇങ്ങനെ മലയുടെ മേലെ താഴത്തുനിന്ന് ഉരുട്ടി കയറ്റിയിട്ട് താഴത്തോട്ട് ഇട്ടുന്നൊരു കഥയുണ്ട്. അറിയുന്നവർക്ക് അറിയുണ്ടാവും. അപ്പം നമ്മൾ എല്ലാ തുലാമാസം ഒന്നാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവിടെ മല കയറും നമ്മളവിടെ അടുത്തുള്ളവരൊക്കെ. അപ്പോൾ ആ ശീലമുണ്ട്. അപ്പം അതേപോലെ തോന്നി എനിക്ക്. ആ മല കയറുന്നത് അത് ഭയങ്കര വലുതാണ്. അത് ഇത്രയൊന്നും അല്ല കേട്ടോ, അത് ഭയങ്കര വലുതാണ്. അപ്പം അങ്ങനെ ആ ഒരു ഓർമ്മ വന്നു എനിക്ക് മല കയറുമ്പം. അപ്പം എന്താ പറയുക, ഖത്തറിലുള്ളവർക്ക് വേണമെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. മക്കളുള്ളവരാണെങ്കിൽ പോയാൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് സേഫ് അല്ല. പിന്നെ അതിനകത്തോട്ട് ഫുഡ് കൊണ്ടുവരുതെന്നൊന്നും ഫുഡ് കൊണ്ടുപോകാൻ പാടില്ല. പിന്നെ സെക്യൂരിറ്റി ഒന്നുമില്ല കേട്ടോ, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലേ. പിന്നെ മേലെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരിക്കാനുള്ളൊരു ചെറിയ സ്ഥലം ഉണ്ട് അതിൻ്റെ അവിടെ. പക്ഷെ ഒരു സെക്യൂരിറ്റി ഇതൊക്കെ വേണ്ടതായിരുന്നു. കാരണം ആൾക്കാരെന്തായാലും വന്ന് കാണുമല്ലോ. ഇങ്ങനെ ഒരു കൗതുകത്തിൽ ഇത് വീഡിയോ ഒക്കെ കാണുമ്പോൾ വന്ന് കാണും. പക്ഷേ അങ്ങനെ സെക്യൂരിറ്റി അങ്ങനെ ആരുമില്ല. കുറേ ഇങ്ങോട്ടായതുകൊണ്ടായിരിക്കും ചിലപ്പം. അങ്ങനെ ഒരു സ്ഥലമാണ് മിസ്ഫിർ കേവ്. അപ്പോൾ എവറസ്റ്റൊക്കെ കീഴടക്കിയ പോലെ താഴെ ഇറങ്ങി നമ്മൾ വന്നു. പക്ഷെ അത് പോകുന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇരുട്ടാവുന്നതിന് മുന്നേ പോകണം കേട്ടോ. കാരണം ഇരുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തോട്ട് ഒന്നും കാണൂല. അപ്പം എന്താ പറയുക, അങ്ങനെ വന്ന് കയറി ഇറങ്ങി. അപ്പം ഖത്തറിലുള്ളവരാണെങ്കിൽ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇതൊക്കെയാണ് സ്ഥലം, താല്പര്യം ഉണ്ടെങ്കിൽ പോയി കാണാൻ പറ്റും. അതിൻ്റെ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയെന്നൊക്കെ അവിടെ എന്തൊക്കെയോ അതിൽ കെമിസ്ട്രി പരമായിട്ട് എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്കങ്ങനെ വല്ലാണ്ടൊന്നും മനസ്സിലായില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് മിസ്ഫിർ കേവിൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെ പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ച് നേരത്തെ പോവാം. മീൻസ് ഒരു എന്താ പറയുക 5 മണിയുടെ ഒക്കെ മുന്നേ പോവാം. വല്ലാണ്ട് കൂടുതൽ കാണാനില്ല. വീഡിയോ കണ്ടിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പോയാൽ മതി. കുട്ടികളുണ്ടെങ്കിൽ പോകണ്ട കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മിസ്ഫിർ കേവിൻ്റെ വിശേഷങ്ങൾ അത്രയ്ക്കാണ്. താങ്ക് യു ഫോർ വാച്ചിങ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. താങ്ക് യു. ബൈ.